ഡോക്ടർ സഹദുള്ള, ലോകമറിയപ്പെടുന്ന കേരളത്തിൻ്റെ അഭിമാനമായ കിംസ് ഹോസ്പിറ്റൽ പടുത്തുയർത്തിയ ഒരു വ്യക്തിയാണങ്ങ്. ഓരോ മലയാളിക്കും വളരെയധികം പ്രചോദനമാണ്, അഭിമാനമാണ് അങ്ങും അങ്ങയുടെ ജീവിതവും. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ, ജീവിതത്തിലേക്ക് ആഴങ്ങളിലേക്ക് ഇറങ്ങി നോക്കുമ്പോൾ എന്തു തോന്നുന്നു? കിംസ് ആശുപത്രി 25 വർഷമായിട്ട് വളർന്നു വന്ന ഒരു ആതുരാലയമാണ്. അത് ഒരുപാട് പേർക്ക് പല വിധത്തിലും ആശ്വാസം കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതേപോലെ തെറ്റുകളും പറ്റിയിട്ടുണ്ടെന്നും അറിയാം. പക്ഷേ എനിക്ക് വളരെ സംതൃപ്തിയുള്ളൊരു കാര്യമാണ്, ഞാനൊരാശുപത്രിയും അല്ലെങ്കിൽ ഒരാശുപത്രി ശൃംഖലയും ഇങ്ങനെയുള്ള ഒരു ഹെൽത്ത് കെയർ ക്വാളിറ്റിയുടെ ഒരു പെർസെപ്ഷനോടി കൊടുക്കാൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് വളരെ ചരിതാർത്ഥമുണ്ട്. ഇപ്പോൾ ഒരു നല്ല ബ്രാൻഡ് നെയിം ആവുകയും ആയിരക്കണക്കിന് ആളുകൾ ദിവസവും ഇതുപയോഗിക്കുകയും കേരളത്തിൽ മാത്രമല്ല പിന്നെ GCC കൺട്രീസിലും അതുപോലെ ഉപയോഗിക്കാനും എല്ലാം ഇടയാക്കിയതിൽ ഞാൻ ശരിക്കും ഈനോ ആൾമൈറ്റിയെ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഇതൊരു 25 വർഷം മുമ്പ് ഒരു ടീം വർക്കായിട്ട് തുടങ്ങിയാണ്. ഞാൻ എൻ്റെ തന്നെ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ആക്സിഡൻ്റൽ എൻ്റർപ്രണറാണ്. ഞാനൊരു എൻ്റർപ്രണർഷിപ്പ് എങ്ങനെ പ്ലാൻ ചെയ്ത് ഒരു ബിസിനസ്സായിട്ടോ ഒന്നും തുടങ്ങിയതല്ല. ഞാൻ ഒരു 26 വർഷത്തോളം സൗദി അരംകോ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്, അവിടുത്തെ ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്തതാണ്. അതെൻ്റെ ജീവിതത്തിലെ ഒരു നല്ല സമയത്ത് വളരെ ഉപകാരപ്പെട്ട ഒരു സർവീസായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ആ സമയങ്ങളിൽ അമേരിക്കയിലുള്ള ഏറ്റവും നല്ല ആശുപത്രികളിലും ഇംഗ്ലണ്ടിനുള്ള ആശുപത്രികളിലും ഏറ്റവും ഉയർന്ന തലത്തിലുള്ള മെഡിക്കൽ പ്രാക്ടീസിന് സർവീസസിനും എനിക്ക് ഒരു ഭാഗമാകാൻ പറ്റി. അത് പല ലെവലിൽ തന്നെയും മെയിനോ സാധാരണ ഡോക്ടറായിട്ട്, ഇൻറ്റേണിസ്റ്റായിട്ട്, കൺസൾട്ടൻ്റായിട്ടെല്ലാം, പിന്നെ ഒരു മാനേജറായിട്ടും വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടും. അപ്പോൾ ഈ അവസരങ്ങൾ എല്ലാം കൂടെ, ആ എക്സ്പീരിയൻസ് എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിയിട്ട് എന്തെങ്കിലും നമ്മുടെ നാട്ടിന് വേണ്ടി ചെയ്യാൻ പറ്റുമോ? ബിക്കോസ് പലപ്പോഴും ഞാൻ പോയ സ്ഥിതിയിലുള്ള ഹെൽത്ത് കെയർ, ഞാൻ മെഡിക്കൽ കോളേജിൽ തന്നെ വർക്ക് ചെയ്ത ഒരാളാണ്. 5 വർഷത്തോളം മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്തിട്ടാണ് ഇവിടെ നിന്ന് അസിസ്റ്റന്റ് പ്രൊഫസർ മെഡിസിനായിട്ടാണ് ഇവിടെ നിന്ന് പോയത്. അപ്പോൾ ഇതിന് തിരിച്ച് വന്നിട്ട് ഇതിനേക്കാളും ബെറ്ററായിട്ടുള്ള കെയർ ഇവിടെ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. ഇന്ത്യക്കപ്പോൾ നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസും പിന്നെ ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്, എല്ലാം ഉണ്ട്. പക്ഷേ പൊതുവായിട്ട് പ്രൈവറ്റ് സെക്ടറിൽ ക്വാളിറ്റി, എത്തിക്സ്, ഗുഡ് ഗവേണൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധ ചെലുത്താറില്ല. അപ്പോൾ അത് ചെലുത്ത് അങ്ങനെ അത് ഉപയോഗിക്കുകയും അതോടൊപ്പം വെളിയിൽ നിന്നുള്ള പഠിച്ച പല കാര്യങ്ങളും ഒരുമിച്ച് ഇവിടെ പ്രായോഗികമാക്കി നമ്മുടെ സാധാരണക്കാർക്ക് എങ്ങനെ ഒരു നല്ല കെയർ കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു എക്സ്പെരിമെൻ്റായിരുന്നു എൻ്റെ ഈ ആശുപത്രിയുടെ ഉദ്ദേശമാണ്. അത് ആക്സിഡൻ്റ് എൻ്റർപ്രണറിൻ്റെ കാര്യം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പിന്നെ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ഒരു റീലൊക്കേഷനും അതിൻ്റെ ഒരു സെറ്റിൽമെൻറ്റുമായിട്ടാണ് ഏനോ വന്നിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത്. ഞാൻ പല സ്ഥലങ്ങളിലും പോയി ഇമിഗ്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ആലോചിച്ചു, കാനഡയിൽ, യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ. പക്ഷേ പിന്നെ അവസാനം തീരുമാനിച്ചു ഇവിടെ തന്നെ വരികയാണ്. അപ്പോൾ എൻ്റെ ബന്ധുക്കളും എസ്പെഷ്യലി ഡോക്ടർ വിജയരാഘവൻ എന്നെ വളരെ നല്ലൊരു ടീമുണ്ടായി. ഡോക്ടർ വിജയരാഘവൻ എൻ്റെ സീനിയറായിരുന്നു, കാർഡിയോളജിസ്റ്റാണ്, പ്രൊഫസർ ഓഫ് കാർഡിയോളജി, ഡയറക്ടർ ഓഫ് കാർഡിയോളജി ആയിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്. അന്ന് അദ്ദേഹം ദുബായിൽ വർക്ക് ചെയ്യായിരുന്നു ഈ സമയത്ത്. അപ്പോൾ ഞങ്ങളെല്ലാ വീക്കെൻഡിലും ഞാനവിടെ പോകാറുണ്ട്, അങ്ങനെ മീറ്റ് ചെയ്യും. അങ്ങനെയാണ് ഈ കൺസെപ്റ്റ് ഫോം ചെയ്ത്. അപ്പോൾ എൻ്റെ ബ്രദർ ഇവിടെ ഉണ്ട്, നജീബ്,
ആൻഡ് അദ്ദേഹം ഇവിടെ നല്ലൊരു ബിസിനസ്സിൽ ഫ്ലറിഷ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടുത്തെ സോഷ്യൽ കോണ്ടാക്റ്റും പൊളിറ്റിക്കൽ കോണ്ടാക്റ്റും എല്ലാം പറയും, ഉള്ള നല്ല കോണ്ടാക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ എല്ലാ വിധത്തിലുള്ള ഒരു ഫൗണ്ടേഷനും ഇടാനായിട്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും, അതേപോലെ വേറൊരു ബ്രദറെ സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്ന ആൾ തിരിച്ചു വന്നു, ഇക്ബാൽ. അപ്പോൾ പിന്നെ എൻ്റെ വൈഫും ഡോക്ടറാണ്, അവരും ഡയഗ്നോസ്റ്റിക്കിലും പത്തോളജിയിലും ഡോക്ടർ സുഹ്ര വാസ് വളരെ ആക്റ്റീവായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നല്ല ഒരു ടീമുണ്ടാവുകയും പിന്നെ ആ ടീം വലുതായിട്ട് എൻ്റെ ക്ലാസ്മേറ്റ്സ് വളരെ ശ്രീചിത്രയെന്നെല്ലാം വന്നിട്ടുള്ള പല ഡോക്ടേഴ്സും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു നല്ല ടീമുണ്ടാക്കിയിട്ട് ആ ടീം വർക്കിൻ്റെ ഒരു ശരിയായിട്ടുള്ള ഒരു ഫലമാണ് ഈ കൺസെപ്റ്റ് എന്നാണ് എൻ്റെ വിശ്വാസം. അതിന് ചുക്കാൻ പിടിക്കാനും അതിന് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാനും എല്ലാവരെയും ടു ലീഡ് ഫ്രം ബിഹൈൻഡ് ഏനോ അങ്ങനെ ചെയ്യാനും പറ്റിയത് ഒരു വലിയ ഭാഗ്യമായി ഞാൻ കരുതും. യെസ്, ഇറ്റ്സ് അബ്സല്യൂട്ട്ലി ഗ്രേറ്റ് സ്റ്റോറി. ഡോക്ടർ കുറേയധികം വളരെയധികം പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് പറഞ്ഞു. ആക്സിഡൻ്റലായിട്ട് തുടങ്ങിയതാണ്, സൗദി അറാംകോയിൽ വർക്ക് ചെയ്തിരുന്നു, പിന്നെ പല വിദേശ രാജ്യങ്ങളിലും പോയി സെറ്റിൽ ചെയ്താലോ എന്നാഗ്രഹിച്ചു, വളരെ നല്ലൊരു ഇൻ്റർനാഷണൽ എക്സ്പോഷറിൽ ഇരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ തീർച്ചയായും നമ്മളുടെ കേരളത്തിനെയും മലയാളികളെയും ഒക്കെ സ്നേഹിച്ച് നമ്മളുടെ കേരളത്തിന് വളരെ മാതൃകാപരമായിട്ടുള്ള വളരെ നല്ലൊരു സ്ഥാപനം പടുത്തുയർത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇന്ന് കാണുന്ന ഒരു കേരളമായിരുന്നില്ല അന്ന്. ആ കാലഘട്ടത്തിൽ തിരിച്ചെത്തി ഇവിടെ ഇങ്ങനൊരു സ്വപ്നം പടുത്തുയർത്താൻ വേണ്ടി വന്നപ്പോൾ തീർച്ചയായും അതൊരു സീഡാണ്, വലിയൊരു സ്വപ്നം മനസ്സിലുണ്ട്, ഒരു സീഡ് കിട്ടിയിട്ടുണ്ട്, ഇവിടെ എത്തിച്ചേർന്നു. എങ്ങനെയായിരുന്നു തുടക്കനാളുകൾ?